ഗായ്സ്, അപ്പം ഞാൻ വിചാരിച്ചു നമ്മൾ റൂം മേക്ക് ഓവറിന് വേണ്ട സാധനങ്ങളൊക്കെ ഒരു സീരീസ് പോലെ ചെയ്യാൻ പറ്റും. ഇത് റൂം മേക്ക് ഓവറിന് വേണ്ടിയിട്ടുള്ള എന്താ പറയുക, റൂം മേക്ക് ഓവർ ഫൈൻസ് ആണ്. അപ്പോൾ പാർട്ട് 1 ആണ്. അപ്പോൾ ഇതിനകത്ത് വരുന്നത് നമ്മുടെ നോർമൽ, അതായത് നമ്മുടെ ഹുക്സ് ഇല്ലേ, അതാണ് വരുന്നത്. ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള ഹുക്സ് ആണ് കേട്ടോ. ഇതാണ് എനിക്ക് നല്ല ബെറ്ററായിട്ട് തോന്നുന്നത്. നമ്മുടെ റൂമിനെ അത്ര നല്ല ഒരു എസ്തെറ്റിക്, അതായത് ഞങ്ങൾക്ക് കളർഫുള്ളിനേക്കാളും നല്ലത് ഇത് തന്നെയാണ്. നല്ല സ്ട്രോങ്ങും ആണ്, മറ്റേനേക്കാളൊക്കെ നല്ല സ്ട്രോങ് ആണ്. ഞാനിത് ഓൺലൈനിൽ ഇപ്പോൾ ഫസ്റ്റ് ടൈമാണ് മേടിക്കണമെങ്കിൽ കടയിൽ നിന്ന് ഒരു പ്രാവശ്യം ഇതേപോലത്തെ മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് മെമ്പർഷിപ്പ് ഉപയോഗിച്ചപ്പോൾ അടിപൊളിയാണ്, എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. ഇതിനകത്ത് എത്രയോ അത്യാവശ്യം നല്ല റേറ്റൊക്കെ കൊള്ളുന്നതാണ്. അപ്പോൾ ഇതാണ് അത് വരുന്നത്. ഇതിനകത്ത് 20 എണ്ണം വരുന്നുണ്ട് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് പാക്കിങ് ചെയ്താണ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് വൺ നാനോ ടേപ്പാണ്. ഇതും അടിപൊളിയാണ്, പക്ഷേ ഇതിനകത്ത് പൊട്ടിക്കുന്നില്ല. ബട്ട് എങ്കിലും ഞാനിതൊക്കെ യൂസ് ചെയ്തിട്ടാണ് പറയുന്നത്. കിഡിലനാണ്, നല്ല അടിപൊളിയാണ്. ഇപ്പം നിങ്ങൾ ഈ റൂം മേക്കറൊക്കെ ചെയ്യാന്നുണ്ടെങ്കിൽ ഇതൊക്കെ മസ്റ്റ് ഹാവ് ആണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് വരുന്നത്. ലിങ്ക് വേണമെന്നുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ അത്രേ ഉള്ളൂ. ബൈ ബൈ.